അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. നമസ്കാരം. ലളിതാ സഹസ്രനാമ പാരായണ പഠനത്തിൻ്റെ അടുത്ത ദലത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 36-ാമത്തെ നാമം മുതൽക്കാണ് നാം തുടരുന്നത്. സ്തനഭാരദളൻ മധ്യപട്ടബന്ധവലിത്രയാ, സ്തനഭാരദലൻ മധ്യപട്ടബന്ധവലിത്രയാ എന്നാണ് നാമം. സ്തന ഭാരദലത്ത് മധ്യ പട്ടബന്ധവലിത്രയാ എന്നിങ്ങനെയുള്ള വാക്കുകൾ കൂടിച്ചേർന്നിട്ടാണ് സ്തനഭാരദലൻ മധ്യപട്ടബന്ധവലിത്രയാ എന്ന നാമമാകുന്നത്. അരുണാരുണ കൗസുംഭവസ്ത്രഭാസ്വത്കടീതടീ, അരുണ അരുണ അരുണാരുണ കൗസുംഭ വസ്ത്ര ഭാസ്വത് കടീതടീ, അരുണാരുണ കൗസുംഭ വസ്ത്ര ഭാസ്വത് കടീതടീ. രത്നകിങ്കിണികാരമ്യരശനാദാമഭൂഷിതാ, രത്നകിങ്കിണികാ രമ്യരശനാദാമഭൂഷിതാ, രത്നകിങ്കിണികാരമ്യരശനാദാമഭൂഷിതാ. രത്നകിങ്കിണികാരമ്യ എന്നായാലും വിരോധമില്ല, ആരമ്യമായ എന്ന വാക്ക് കിട്ടും. രത്നകിങ്കിണികാരമ്യ എന്നാണ് പൊതുവെ എല്ലാവരും ചൊല്ലാറുള്ളത്. രത്നകിങ്കിണികാരമ്യ രശനാദാമഭൂഷിതാ കൂടിച്ചേർന്ന് രത്നകിങ്കിണികാരമ്യ രശനാദാമഭൂഷിതാ എന്ന നാമമാകുന്നു. കാമേശജ്ഞാത സൗഭാഗ്യമാർദ്ദവോരുദ്വയാന്വിതാ, കാമേശജ്ഞാത സൗഭാഗ്യ മാർദ്ദവ ഊരുദ്വയ അന്വിതാ, കാമേശജ്ഞാത സൗഭാഗ്യമാർദ്ദവോരുദ്വയ അന്വിതാ. ഇതൊക്കെ മുറിക്കാതെ കണ്ട് ചൊല്ലേണ്ട നാമങ്ങളാണ്. ഇടയിൽ വെച്ച് മുറിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാമേശജ്ഞാത സൗഭാഗ്യ മാർദ്ദവോരുദ്വയാന്വിത എന്നിങ്ങനെ മുറിഞ്ഞു പോകരുത്. രത്നകിങ്കിണികാരമ്യ രശനാദാമഭൂഷിത എന്ന് മുറിഞ്ഞു പോകരുത്. ഒന്നിച്ച് രത്നകിങ്കിണികാരമ്യ രശനാദാമഭൂഷിത കാമേശജ്ഞാത സൗഭാഗ്യമാർദ്ദവോരുദ്വയ അന്വിത എന്നിങ്ങനെ ഒന്നിച്ചു വേണം ഈ നാമങ്ങളൊക്കെ ചൊല്ലാൻ. മാണിക്യമകുടാകാരജാനുദ്വയ വിരാജിത, മാണിക്യമകുട ആകാര ജാനുദ്വയ വിരാജിത, മാണിക്യമകുട ആകാര ജാനുദ്വയ വിരാജിത. ഒന്നിച്ച് മാണിക്യമകുട ആകാര ജാനുദ്വയ വിരാജിത എന്ന ഒറ്റനാമമായിത്തീരുന്നു. ഇന്ദ്രഗോപരിക്ഷിപ്ത സ്മരതൂണാഭജംഘികാ, ഇന്ദ്രഗോപരിക്ഷിപ്ത സ്മരതൂണാഭജംഘികാ, ഇന്ദ്രഗോപരിക്ഷിപ്ത സ്മരതൂണാഭജംഘികാ.
ഒന്നിച്ച് ഇന്ദ്രഗോപ പരിക്ഷിപ്ത സ്മരതൂണാഭജംഘിക. അതും ഭജംഘിക എന്നൊന്നും ആയി പോകാതെ ശ്രദ്ധിക്കണം. തൂണാഭ എന്ന വാക്ക് ഇന്ദ്രഗോപ പരിക്ഷിപ്ത സ്മര തൂണാഭ ജംഘിക. ഒന്നിച്ച് ഇന്ദ്രഗോപ പരിക്ഷിപ്ത സ്മര തൂണാഭ ജംഘിക എന്ന് നാമം. ഇനി അടുത്തത് ഒരു വരിയിൽ 2 നാമം വരുന്നു. ആദ്യത്തേത് ഗൂഢഗുൽഫ, രണ്ടാമത്തേത് കൂർമ്മപൃഷ്ഠജയിഷ്ണു പ്രപദാന്വിത എന്ന 2 നാമങ്ങൾ. ഗൂഢഗുൽഫ, പ എന്ന് കഴിഞ്ഞ് ഫ എന്നുള്ള അക്ഷരം. ഗൂഢഗുൽഫ. കൂർമ്മപൃഷ്ഠജയിഷ്ണു പ്രപദാന്വിത. അക്ഷരങ്ങൾ നന്നായി ശ്രദ്ധിക്കുക. കൂർമ്മപൃഷ്ഠ എന്നൊന്നും ചൊല്ലിയാൽ പോരാ, വൃത്തിയായിട്ട് ഠ എന്ന് ഉച്ചരിക്കണം. ഫ എന്ന് ഗൂഢഗുൽഫ ഫ എന്ന് ഉച്ചരിക്കണം. അതൊക്കെ ശ്രദ്ധിക്കുക. ഗൂഢഗുൽഫ കൂർമ്മപൃഷ്ഠജയിഷ്ണു പ്രപദാന്വിത എന്ന് 2 നാമങ്ങൾ കൂടിച്ചേർന്നതാണ് അടുത്ത ശ്ലോകത്തിലെ ആദ്യ പാദം. ഗൂഢഗുൽഫ കൂർമ്മപൃഷ്ഠജയിഷ്ണു പ്രപദാന്വിത. കൂർമ്മപൃഷ്ഠജയിഷ്ണു പ്രപദാന്വിത. പ്രപദ അന്വിത കൂടിച്ചേർന്ന് പ്രപദാന്വിത. കൂർമ്മപൃഷ്ഠജയിഷ്ണു പ്രപദാന്വിത. ഒന്നിച്ച് കൂർമ്മപൃഷ്ഠജയിഷ്ണു പ്രപദാന്വിത. നഖദീധിതി സഞ്ഛന്ന നമജ്ജന തമോ ഗുണ. നഖദീധിതി സഞ്ഛന്ന നമത് ജന തമോ ഗുണ. നഖദീധിതി സഞ്ഛന്ന നമജ്ജന തമോ ഗുണ. ഒന്നിച്ച് നഖദീധിതി സഞ്ഛന്ന നമജ്ജന തമോ ഗുണ. നഖദീധിതി സഞ്ഛന്ന നമജ്ജന തമോ ഗുണ. ദീധിതി ദ ധ ത എന്ന 3 അക്ഷരങ്ങളും അവിടെ വരും. അത് ശ്രദ്ധിച്ചുച്ചരിക്കണം. നഖദീധിതി സഞ്ഛന്ന നമജ്ജന തമോ ഗുണ. ഒന്നിച്ച് നഖദീധിതി സഞ്ഛന്ന നമജ്ജന തമോ ഗുണ. പദദ്വയ പ്രഭാജാല പരാകൃത സരോരുഹ. പദദ്വയ പ്രഭാജാല പരാകൃത സരോരുഹ. ഒന്നിച്ച് പദദ്വയ പ്രഭാജാല പരാകൃത സരോരുഹ. പദദ്വയ പ്രഭാജാല പരാകൃത സരോരുഹ എന്ന നാമം. ശിഞ്ജാനമണിമഞ്ജീരമണ്ഡിത ശ്രീപദംബുജ. ശിഞ്ജാന മണി മഞ്ജീര മണ്ഡിത ശ്രീപദംബുജ. ഒന്നിച്ച് ശിഞ്ജാനമണി മഞ്ജീര മണ്ഡിത ശ്രീപദംബുജ. ഇനി 2 നാമങ്ങൾ. മരാലീ മന്ദഗമന മഹാലാവണ്യശേവധി. മരാളീ മന്ദഗമന. മരാളീ മന്ദഗമന ഒറ്റ വാക്ക്. അടുത്ത വാക്ക് മഹാലാവണ്യശേവധി.
ഇങ്ങനെ 2 നാമങ്ങൾ. മരാളീ മന്ദഗമന, മരാളീ മന്ദഗമന കൂടിച്ചേർന്ന് മരാളീ മന്ദഗമന. അടുത്തത് മഹാലാവണ്യ ശേവധി, മഹാലാവണ്യ ശേവധി. 3 വാക്കുകൾ കൂടിച്ചേർന്ന് മഹാലാവണ്യ ശേവധി എന്ന നാമമാകുന്നു. മരാളീ മന്ദഗമന, മഹാലാവണ്യ ശേവധി. ഇത്രയും ആയി കഴിയുമ്പോഴേക്കും ദേവിയുടെ ശിരസ്സു മുതൽ പാദം വരെയുള്ള എല്ലാ അംഗങ്ങളെയും സ്തുതിക്കുകയും തുടർന്ന് ദേവിയുടെ സൗന്ദര്യം ഏറ്റവും സുന്ദരമായിട്ടുള്ള സർവവും കൂട്ടിച്ചേർത്ത് വെച്ച നിധിയായിട്ട് വിളങ്ങുന്നു എന്നും പറഞ്ഞുകൊണ്ടാണ് തുടരുന്നത്. ഇനി അങ്ങോട്ടുള്ള നാമങ്ങൾ അടുത്ത ദലത്തിൽ തുടരാം.